സ്ട്രേഞ്ചർ തിങ്സ് സീസൺ 2 ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അതിലെ 5ാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ മുമ്പുള്ള എപ്പിസോഡിലൊന്നും കാണാത്തവർ അത് പോയി കണ്ടുള്ളൂ, അത് ഞങ്ങളുടെ ചാനലിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ എപ്പിസോഡിൻ്റെ തുടക്കം തന്നെ കാണിക്കുന്നത് വില്ലിൻ്റെ വീട്ടിലാണ്. അവിടെ ജോയ്സ് ജിമ്മിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ജിം ഇപ്പോൾ എവിടെയൊക്കെ പറയാതെ പോയിട്ടുണ്ട്. ബട്ട് ജോയ്സിന് ജിമ്മുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നില്ല. ഇതേ സമയം മൈക്ക് ചെന്ന് വില്ലിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്താണുള്ളതെന്ന്, അതായത് നിൻ്റെ ഉള്ളിൽ എന്താണ് നിനക്ക് തോന്നുന്നത് എന്നോട് വ്യക്തമായിട്ട് പറയാം. അപ്പോൾ വില്ല് പറയാണ്, അത് എന്തോ ഒരു സാധനം എൻ്റെ ഉള്ളിൽ എൻ്റെ ബോഡി ആകെ സ്പ്രെഡ് ചെയ്ത പോലെ എനിക്ക് തോന്നുന്നതാണ്. അത് എൻ്റെ ഫീലിങ്ങുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. എൻ്റെ കഴുത്തിൻ്റെ ബാക്കിൽ എന്തൊക്കെയോ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് തന്നെ കാണിക്കുന്നത് ജിമ്മിനെയാണ്. ജിമ്മ് ആ കുഴിച്ചിട്ട് ആ ടണലിലോട്ട് ഇറങ്ങിയല്ലോ, അതിലൂടെ ഇങ്ങനെ ടോർച്ചൊക്കെ അടിച്ചിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആകെ വികൃതമായിട്ട് കിടക്കുകയാണ്. അയാളിങ്ങനെ ചെന്ന് നോക്കുമ്പോഴാണ് എന്തോ ഒരു സാധനം അയാളുടെ മുഖത്തോട്ട് തുപ്പുന്നു. എന്തോ ഒരു രീതിയിലുള്ളൊരു ദ്രാവകം അയാളുടെ കണ്ണിലും വായിലൊക്കെ അത് കയറിയിട്ട് അയാൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്. അയാൾ നല്ല പോലെ ചുമച്ചിട്ട് നിലത്തോട്ട് വീഴുകയാണ്. അതോടൊപ്പം തന്നെ അയാൾ ഇറങ്ങി വന്നല്ലോ കുഴിച്ചിട്ട്, അവിടെ മൊത്തത്തിൽ എന്തോ രീതിയിലൊരു സാധനം വന്നിട്ട് അത് ആകെപ്പാടെ മൂടുകയാണ്. ഇപ്പോൾ കാണിക്കുന്നത് വീണ്ടും വില്ലിൻ്റെ വീട്ടിലാണ്. വില്ല് ഉറക്കത്തിൽ പെട്ടെന്ന് തന്നെ നെറ്റി എഴുന്നേക്കാണ്. എന്നിട്ട് മൈക്കിനോട് പറയുകയാണ്, എനിക്ക് തോന്നുന്നു ജിം ഇപ്പോൾ അപകടത്തിലാണെന്ന്. ഞാൻ അയാളെ എൻ്റെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ജോയ്സ് പറയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, നിനക്ക് എങ്ങനെ ഇതൊക്കെ കാണാൻ കഴിയുന്നത്? അതേസമയം ജിമ്മ് ഇവിടെ ആകെ കൂടെ ബുദ്ധിമുട്ടിയിട്ട് നിലത്ത് വീണ് കിടക്കുകയാണ്. അത് കുറച്ച് കഴിഞ്ഞ് അയാളൊരു ടോർച്ച് എടുത്തിട്ട് പുറത്തോട്ട് കടക്കാൻ വല്ല വഴി കൊണ്ടുവന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ ആ ടണലിലൂടെ ഇങ്ങനെ പോയി എത്തിയിട്ട് അവിടെ 2 വഴി കാണാണ്. ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടുന്ന് അയാൾ തൻ്റെ കയ്യിലുള്ള ഒരു സിഗരറ്റും കത്തിച്ചിട്ട് അതും വലിച്ചുകൊണ്ട് ഒരു വഴിയിലൂടെ പോവുകയാണ്. എന്നാൽ അയാൾ പോകുന്ന വഴിയിലൂടെ എന്തോ അയഞ്ഞു പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ലൂക്കസിനെയാണ് കാണിക്കുന്നത്. ലൂക്കസിൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ സൈക്കിളൊക്കെ എടുത്തിട്ട് എങ്ങോട്ടോ പോവുകയാണ്. ഇതിനുശേഷം കാണിക്കുന്നത് ഡസ്റ്റിൻ്റെ വീട്ടിലാണ്. ഡസ്റ്റിൻ്റെ അമ്മ ഇവൻ്റെ കാണാതെ പോയ പൂച്ചയെ അന്വേഷിച്ചുകൊണ്ട് പോകാതിരിക്കുകയാണ്. ബട്ട് അതിനെ കൊന്നത് ഈ ഡെമഗോർഗനാണ്. അതറിയാം ഡസ്റ്റിന്. അപ്പോൾ ഡസ്റ്റിന് ആ ഡെമഗോർഗനെ പുറത്തോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ഷീറ്റ്, അതായത് ഈ മീറ്റിൻ്റെയൊക്കെ ഷീറ്റ് എടുത്തിട്ട് ഇങ്ങനെ അവൻ്റെ വീട്ടിലെ കോറിഡോറിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് പോവുകയാണ്. ഇതിനുശേഷം ഡെമഗോർഗനെ ആക്കിയിട്ടുള്ള റൂം കൊട്ടിയിട്ട് അവന് പ്രത്യേകതരം കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് വീടിൻ്റെ പുറത്തോട്ട് ഓടി അവിടുത്തെ ഒരു ഷെൽട്ടർ കയറി വിളിച്ച് നിൽക്കുകയാണ്. അവൻ പ്ലാൻ ചെയ്ത പോലെ തന്നെ ആ ഡാർട്ട് ഇവൻ വെച്ച മീറ്റിൻ്റെ ഷീറ്റൊക്കെ കഴിച്ചിട്ട് അവിടെ എത്തിയിട്ടുണ്ട് പുറത്തോട്ട്. ഇതൊക്കെ ഇവൻ ആ ഷെൽട്ടറിൻ്റെ ഒരു ഹോളിലൂടെ ഇന്ന് കാണുന്നുമുണ്ട്. ഇവൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഇതിനെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ട് അവിടെ ഒരു ഡോറൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടല്ലേ, അത് അണ്ടർഗ്രൗണ്ടിലോട്ടുള്ളൊരു വഴിയാണ്. അതായത് ചെറിയൊരു സ്റ്റെപ്പ് പോലെ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാനാണ് ഈ ഡാർട്ട് അവിടെ എത്തുമ്പോൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കുകയാണ്. അവന് ഡസ്റ്റിന് ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. ഡസ്റ്റിന് ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും പിന്നീട് ആ കഥ തുറന്നിട്ട് അവൻ്റെ കയ്യിലുള്ള ആ വടി വെച്ചിട്ട് ആ ഡാർട്ടിനെ പേടിപ്പിച്ച് അതിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് തട്ടി അങ്ങ് വിടുകയാണ്. ഡാർട്ടാണെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ തന്നെ ഡസ്റ്റിനെ 2 അതിലും അടച്ചിടുകയാണ്. ഇത് കഴിഞ്ഞ് കാണിക്കുന്ന എലവനെ അവൾക്ക് കിട്ടിയ എവിഡൻസ്, അതായത് ആ ജിമ്മിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയ ആ ഫയലിലൊക്കെ നോക്കിയിട്ട് അഡ്രസ്സൊക്കെ കണ്ടുപിടിച്ച് അവളുടെ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ എത്തുമ്പോൾ അവിടുത്തെ സ്ത്രീ വരെയാണ്, നീ പൊയ്ക്കെന്ന് പറഞ്ഞിട്ട് അവളെ പറഞ്ഞേക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എലവന് അവളുടെ പവർ യൂസ് ചെയ്തിട്ട് തന്നെ ആ കഥ തുറന്ന് അകത്തോട്ട് കിടക്കുകയാണ്. ഇവളി ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് ആ സ്ത്രീ അമ്പരന്ന് പോവുകയാണ്. ഈ സ്ത്രീ ആരാന്ന് വെച്ചാൽ ഇവളുടെ അമ്മയുടെ സഹോദരിയാണ്. ഇത് കഴിഞ്ഞ് ആ സ്ത്രീ എലവനെ കൊണ്ടിട്ട് ആ ടെറിയ വെച്ച്, അതായത് ഇവളുടെ അമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ നേരത്തെ പോലെ തന്നെ റെയിൻബോ റൂം 3 to the left 4 to the right അങ്ങനെ ഓരോന്ന് പിറുവിറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പെലവൻ ചോദിക്കുകയാണ് അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന്. അപ്പോൾ ആ സ്ത്രീ ഒന്നും മിണ്ടാതെ വിഷമത്തോടെ നിൽക്കുകയാണ്. ഇത് കെട്ടിയത് പിന്നീട് കാണിക്കുന്നത് നാൻസിയും ജോനാഥനെയാണ്. ഇരുവരും ഒരു ജേർണലിസ്റ്റിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അയാളുടെ പേരാണ് മൊറൈ ബോമൻ. ഇവർ രണ്ടുപേരും അയാളുടെ വീട്ടിലോട്ട് കയറുമ്പോൾ അയാൾ അവിടെ ആ ബാർബറയുടെ മിസ്സിംഗ് കേസിനെ കുറിച്ച് കുറേ എവിഡൻസ് നിരത്തി വെച്ചിട്ടുണ്ട്. അവൾ ആ ദിവസം പോയ സ്ഥലം, സമയം, അങ്ങനെ പലതും അവളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് കുറേ എവിഡൻസ് ഉണ്ട്. എന്നിട്ട് അയാൾ അതിനെക്കുറിച്ച് പറയണം. അപ്പോൾ നാൻസി പറയാണ്, നിങ്ങൾ ചെയ്തു വെച്ചതൊക്കെ നന്നായിട്ടുണ്ട്, ബട്ട് ടൈമിൽ നിങ്ങളുടെ റോങ് ആണ്. അതുപോലെ തന്നെ ആ കുട്ടി അവൾ റഷ്യൻകാരിയല്ല, അവളുടെ പേരാണ് എലവൻ. ഇവർ ഇതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കണ്ടിട്ട് മൊറൈ ആകെ ആശ്ചര്യത്തോടെ വരെ നോക്കി നിൽക്കുകയാണ്. ഇത് തന്നെ കാണിക്കുന്നത് മാഡ് മാക്സിനെയാണ്. മാഡ് മാക്സ് ആ ഗെയിം സ്റ്റേഷനിലൊക്കെ പോയിട്ടുണ്ട്. എന്നിട്ട് അവൾ എന്നും കളിക്കുന്ന ഗെയിം അവിടെ ഔട്ട് ഓഫ് ഓർഡറിന് എഴുതിയിട്ടുണ്ട്. അവിടുത്തെ ആൾ വന്നിട്ട് പറയാണ്, ഇത് ഈ ഗെയിം ഇപ്പോൾ ഉള്ള, അപ്പോൾ നിനക്കായിട്ട് ഞാൻ വേറൊരു സംഭവം മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു വാതിൽ തുറന്ന് അതിൻ്റെ അകത്തോട്ട് കയറ്റി വിടുകയാണ്. അപ്പോഴാണ് മാക്സ് കാണുന്നത് അവിടെ ലൂക്കസ് ഇരിപ്പുണ്ട്. ലൂക്കസാണ് ഇവളെ ഇവിടെ എത്തിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്. ലൂക്കസ് ഇവളെ വിളിച്ചത് ഇവർ എപ്പോഴും ടോപ്പ് സീക്രറ്റായി കൊണ്ടു നടന്ന ആ കാര്യം ഉണ്ടല്ലോ എലവൻ്റെ, അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സ് കുറേ പറയുകയാണ്, നീ അല്ലാതെ എന്തോ വലിയ സീക്രറ്റാന്ന് പറഞ്ഞ്, എന്നിട്ട് എന്താ നീ ഇപ്പോൾ പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് അവസാനം എന്തായാലും കേട്ടോളെന്ന് വിചാരിച്ച് അവിടെ ഇരിക്കുകയാണ്. ഇതിനുശേഷം കാണിക്കുന്നത് വില്ലിനെയാണ്. വില്ല് എവിടെയാണ് ജിമ്മിനെ കണ്ടതെന്ന് ഒരു പേപ്പറിൽ വരച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ജോയ്സ് ആണെങ്കിൽ ഇത് കണ്ടിട്ട് എവിടെയാണെന്ന് ഒരു അന്തവും കിട്ടുന്നില്ല. അപ്പോഴാണ് ബോബ് പുറത്ത് വന്നായിട്ട് കാണുന്നത്. ബോബ് ഇവൻ
എലവന് വേണ്ടിയിട്ട് എന്തോ പെയിൻ്റൊക്കെ കൊണ്ടുവന്നാണ് ഇവർ പറഞ്ഞത് പ്രകാരം. ബോബ് അത് ജോയ്സിനെ ഏൽപ്പിച്ച് പോകുന്ന സമയത്താണ് ജോയ്സ് ബോബിനെ തിരികെ വിളിക്കുന്നത് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് ഈ സ്ഥലം കണ്ടുപിടിക്കാൻ. ബോബ് ഒറ്റ നോട്ടത്തിൽ നോക്കിയപ്പോൾ അവനൊന്നും മനസ്സിലായില്ല. അപ്പോൾ ജോയ്സ് ആ വലിയ അവസാനമായിട്ട് ജിമ്മുണ്ടെന്ന് പറഞ്ഞ് വരച്ച ആ പിക്ചർ മാർക്ക് ചെയ്തിട്ട് പറയുകയാണ്, ഇവിടെയാണ് ഇവൻ ജിമ്മുണ്ടെന്ന് പറയുന്നത്, നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോഴാണ് ഇവനെ ഇതൊക്കെ ഒന്ന് നോക്കുന്നത്. ഇവരുടെ ടൗണിലെ ഓരോ സ്ട്രീറ്റും പാത്വേസൊക്കെ ആയിട്ട് ഈ ബോബിന് ഈ ഓരോ പിക്ചറും തോന്നുകയാണ്. അപ്പോൾ ബോബിന് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇതേ സമയം ജിം ഇങ്ങനെ ആ ലൈറ്ററും കത്തിച്ചിട്ട് ആ ഓരോ വഴിയിലൂടെയും പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ലൈറ്ററിൻ്റെ ചൂട് കൊണ്ട് ആ വാളിലുള്ള എന്തൊക്കെയോ അങ്ങനെ മാറി നിൽക്കുന്നതായിട്ട് അവന് കാണുകയാണ്. അപ്പോൾ അവൻ്റെ കോട്ട് ഊരിയിട്ട് അവിടുത്തെ ഒരു മരക്കൊമ്പിൽ ലൈറ്റർ കൊണ്ട് തീയും കത്തിച്ചിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ വലിയൊരു വട്ടം പോലെ മാറിയിട്ടുണ്ട്. ബട്ട് അവനത് തുറന്നു നോക്കുമ്പോൾ പുറത്തോട്ട് പോകാനുള്ള വഴിയല്ലത്. ഇത് കാണിക്കുന്നത് എലവനെയാണ്. എലവനും ആ ടെറിയോസിൻ്റെ ചേച്ചിയും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടെറിയോസിൻ്റെ ആ റൂമിൽ നിന്നോ ശബ്ദം കേൾക്കുന്നത്. പോയി നോക്കുമ്പോഴാണ് ടെറിയോസിൻ്റെ മൂക്കിൽ നിന്നും ചോര വരുന്നുണ്ട്. അപ്പോൾ എലവന് മനസ്സിലായി ഇവളുടെ അമ്മയ്ക്കും, അതായത് ഈ ടെറിയോസിനും പവർ യൂസ് ചെയ്യാൻ കഴിയുന്നു. ഇത് കട്ട് ചെയ്ത് കാണിക്കുന്നത് ജോയ്സിൻ്റെ വീട്ടിലാണ്. അവിടെ ബോബ് ഹോക്കിൻസിൻ്റെ മാപ്പൊക്കെ എടുത്തിട്ട് ജിം എവിടെയുള്ളതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ പാത്വേയിലൂടെ ഇങ്ങനെ പോയി ആ മാപ്പിൽ നോക്കിയിട്ട് ഇത് കിട്ടിയ പാടെ ജോയ്സും വില്ലും മൈക്കും എല്ലാവരും ആ സ്ഥലത്തോട്ട് പുറപ്പെടുകയാണ്. ഇപ്പോൾ കാണിക്കുന്നത് മൈക്കിൻ്റെ വീട്ടിലാണ്. അവിടെ ഡെസ്റ്റിനി മൈക്കിനെ അന്വേഷിച്ച് വന്നിട്ടുണ്ട് ഈ ഡാർക്കിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈക്കിൻ്റെ അച്ഛൻ പറയാണ് ഇവിടെ അവനുമില്ല നാൻസിയും ഇല്ല. അപ്പോൾ സ്റ്റീവ് അവിടേക്ക് വരുന്നുണ്ട് നാൻസി അന്വേഷിച്ചു. അപ്പോൾ ഡസ്റ്റിൻ അവൻ്റെ കയ്യിൽ നിന്ന് ആ പൂക്കളും വാങ്ങിയിട്ട് പറയുകയാണ്, നാൻസി ഇവിടെ അല്ല, നീ എൻ്റെ ഒപ്പം വാങ്ങിയാൽ എനിക്കൊരു കാര്യം കാട്ടിത്തരാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും പോകും. ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് ജിമ്മാണ്. ജിം ആ ടണലിൽ ആകെ അവശനായി കിടക്കുമ്പോഴാണ് അയാളുടെ കാലിൽ എന്തൊക്കെയോ ഇങ്ങനെ വള്ളി ചുറ്റിക്കയറി വരുന്നതായിട്ട് കാണിക്കുന്നത്. ആ വള്ളി പെട്ടെന്ന് തന്നെ അയാളുടെ ബോഡി ആകെ മൊത്തം ചുറ്റി മൂടുകയാണ്. ഇത് കഴിഞ്ഞ് മാഡ് മാക്സും ലൂക്കസും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂക്കസ് ഈ എലവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, അവരെ കണ്ടുമുട്ടിയതും അവളുടെ പവർ യൂസ് ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ മാക്സ് പറയാണ്, സംഗതി നീ പറഞ്ഞ കഥയൊക്കെ കൊള്ളാം, പക്ഷേ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കഥയെങ്കിലും നീ പറയണം. അപ്പോൾ ലൂക്കസ് പറയാണ്, അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്, ഞാൻ നിന്നോട് കള്ളം പറഞ്ഞാണെന്ന്. ഞാൻ ഞങ്ങളുടെ ജീവന് വരെ അപകടം പറ്റുന്ന ടോപ്പ് സീക്രറ്റായ കാര്യം പറഞ്ഞിട്ട് നീ എന്താ വിശ്വസിക്കാത്തത്? നീ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ വേണ്ട, നീ ഇതൊന്നും ആരോടും പോയി പറഞ്ഞേക്കരുത്, പിന്നെ ഈ പബ്ലിക് പ്ലേസിലൊന്നും ഇത് ഒച്ചത്തിൽ പറയുക പോലും ചെയ്യരുത് എന്നൊക്കെ ലൂക്കസ് പറയുന്നുണ്ട്. ബട്ട് മാഡ് മാക്സ് പറയാണ്, നിൻ്റെ ആ പവർ യൂസ് ചെയ്യുന്ന എലവനെ കുറിച്ച് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ലൂക്കസ് പെട്ടെന്ന് തന്നെ വായ മൂടുകയാണ്, നീ ഇത് മിണ്ടരുത്, ഞങ്ങളുടെ ജീവനാപത്താണെന്ന് പറയുന്നത്. അപ്പോഴാണ് ബില്ല് വന്നത് മാക്സ് കാണുന്നത്. അപ്പോൾ മാക്സിൻ്റെ പിന്നാലെ ലൂക്കസ് പോകുമ്പോൾ മാക്സ് ലൂക്കസിനെ തടിയാണ്, നീ പുറത്തോട്ട് വന്നാൽ നിനക്ക് നല്ല പണി കിട്ടുന്നു. അപ്പോൾ പുറത്ത് ചെല്ലുമ്പോൾ ബില്ല് ചോദിക്കുന്നുണ്ട് അവൻ ആരാണ്. അപ്പോൾ മാക്സ് മെല്ലെ ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്. ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് മൊറയുടെ വീട്ടിലാണ്. അവിടെ ജൊനാഥനും നാൻസിയും ആ സയൻറ്റിസ്റ്റിൻ്റെ വാക്കുകൾ, അവർക്ക് സംശയമായിട്ട് തോന്നിയ സയൻറ്റിസ്റ്റിൻ്റെ വാക്കുകൾ റെക്കോർഡ് ചെയ്ത് മൊറയ്ക്ക് കേൾപ്പിച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കണക്റ്റ് ആവുന്നുണ്ടോ? ബട്ട് മൊറ പറയാണ്, എനിക്കിത് കേട്ടിട്ട് വല്ലതൊന്നും തോന്നുന്നില്ല, അങ്ങനെ വ്യക്തമാവാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇപ്പോൾ കാണിക്കുന്നത് ഹോക്കിൻസ് ലാബിലാണ്. അവിടുത്തെ സയൻറ്റിസ്റ്റുകളുടെ മുമ്പിലുള്ള ഗ്ലാസ് ട്യൂബിൽ എന്തോ ചുയിലി പോലെ എന്തൊക്കെയോ ആയിട്ട് കറങ്ങുന്നത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ എലവന് അവളുടെ കണ്ണ് കെട്ടിയിട്ട് അവളുടെ മൈൻഡിലോട്ട് പോയിട്ടുണ്ട്. അവിടെ അവളുടെ അമ്മയായ ടെറിയോസ് ഇരിക്കുന്നുണ്ട്. ടെറിയോസിനെ പോയി ഇവളെ തൊടുമ്പോൾ ടെറിയോസിൻ്റെ മൈൻഡിലോട്ട് പോവുകയാണ്. അവിടെ ടെറിയോസിൻ്റെ വയറ്റിൽ ഈ എലവൻ ഉണ്ടായിരുന്ന സമയത്തെ കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ കുറച്ച് സൺഫ്ലവർ വെച്ചിട്ടിരിക്കുന്നതും അത് കഴിഞ്ഞിട്ട് ടെറിയോസിൻ്റെ കുട്ടിയായ എലവൻ മരിച്ചു പോയെന്നുള്ള കാര്യവും പിന്നീട് എലവൻ കുറച്ച് വലുതായിട്ട് റെയിൻബോ റൂമിൽ അവളെ കണ്ടുമുട്ടിയ കാര്യവും ഇവളെ കണ്ടുപിടിച്ചുകൊണ്ട് തന്നെ ബ്രെന്നർ ഇവളെ ഷോക്ക് ഏൽപ്പിച്ചതും ഷോക്കിൻ്റെ ഫ്രീക്വൻസി 350 450 അങ്ങനെ പല റേഞ്ചിലാക്കുന്നതൊക്കെ ആയിട്ട് എലവന് മനസ്സിലാവുകയാണ്. ഇതാണ് ഈ ടെറിയോസ് ഇങ്ങനെ പെരുവിർത്തുകൊണ്ടിരുന്നത് അവളുടെ മൈൻഡിലുള്ള അവസാനത്തെ കാര്യങ്ങൾ. ഇത് കഴിഞ്ഞ് കാണിക്കുന്നത് ജോയ്സിനെയും ബോബിനെയൊക്കെയാണ്. അവർ ആ ജിമ്മുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജോയ്സ് അവിടെ ഈ ജിമ്മ് കുത്തിവെച്ച ഹോളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ജോയ്സ് പോയിട്ട് അവിടുന്ന് അടിയിലോട്ട് വീണ്ടും കുഴിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. എന്നിട്ട് ജോയ്സ് അവിടെ എത്തിയിട്ടുണ്ട്. കൂടാതെ ബോബ് അവിടെയൊക്കെ ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് ജോയ്സ് ജിം എന്ന് വിളിക്കുന്നുണ്ട്. ബട്ട് ജിമ്മിനെ കാണാൻ സാധിക്കുന്നില്ല. ഇതേ സമയം അവിടേക്ക് ഹോക്കിൻസ് ലാബിൽ നിന്ന് കുറേ സോൾജിയേഴ്സും അവിടുത്തെ സയൻറ്റിസ്റ്റും എല്ലാവരും ഇവിടെ വരികയാണ്. എന്നിട്ട് ഇവരുടെ സഹായത്തോടെ ജിമ്മിനെ ജോയ്സും ബോബും കണ്ടുപിടിക്കുകയാണ്. ബട്ട് ജോയ്സിനും ബോബിനും ഒറ്റയ്ക്ക് ഈ ജിമ്മിൻ്റെ മേളിലുള്ള ആ സാധനം വലിച്ച് പൊട്ടിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അവിടുത്തെ ആ സോൾജിയേഴ്സും സയൻറ്റിസ്റ്റും വന്നിട്ട് അതിനൊക്കെ തീയിടുകയാണ് ജിമ്മിനെ അവിടുന്ന് മാറ്റിയിട്ട്. എന്നാൽ അതിനെ തീയിടുമ്പോൾ വില്ല് ഇവിടെ കിടന്നിട്ട് ആർത്ത് വിളിക്കുകയാണ് വേദന കൊണ്ട്. അവനിങ്ങനെ നിലത്ത് കിടന്ന് പെടയുകയാണ്. ഇങ്ങനെ വില്ല് കിടന്നിട്ട് ആർത്ത് വിളിക്കുന്ന കാണിച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി വില്ലിന് എന്തൊക്കെ സംഭവിച്ചെന്നൊക്കെ ആണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ആ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഞെക്കി വെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.